हरे हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 कृष्ण हरे कृष्ण हरे हरे, हरे हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम हरे राम राम हरे हरे। हरे कृष्णा। हरे कृष्णा माता जी। हरे माता। कृष्णा माता जी। हरे कृष्णा। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സില് നമ്മൾ ഇന്ന് 16-ാമത്തെ അധ്യായത്തിൽ എത്തി നിൽക്കുന്നു. 16-ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങൾ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ നമ്മളെ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. കഴിഞ്ഞ അധ്യായത്തില് നമ്മള് ഭഗവാൻ പുരുഷോത്തമനാണെന്നുള്ളത് കണ്ടു. അപ്പൊ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ഇതെല്ലാം എങ്ങനെ നിലനിർത്തുന്നു, ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഭഗവാൻ വേറെന്താണ് പറഞ്ഞത്? വേദങ്ങളെല്ലാം അറിയേണ്ടത് ആരെയാണെന്ന് പറഞ്ഞു. വേദേശ സർവേർ അഹമേവ വേദ്യം, എന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മളിപ്പോ നമ്മളുടെ ഒരു ഏത് തലത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, വലിയ വലിയ യോഗികളുടെയും ജ്ഞാനികളുടെയും ധ്യാനികളെക്കാളും ഉയർന്ന തലത്തിലാണ് പരമ ദിവ്യോത്തമ പുരുഷൻ ആരാണ് എന്ന് മനസ്സിലാക്കിയ തുടക്കത്തിലുള്ള ഭക്തന്മാർ. അപ്പൊ അത്രയും ഉയർന്ന സ്ഥാനമാണ് ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കിയവർ. ജ്ഞാനികളും യോഗികളും ധ്യാനം ചെയ്യുന്നവരും ഒക്കെ അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ആരാണ് പരമപുരുഷൻ. അവരെ ആത്മാവാണെന്നുള്ള ആത്മസാക്ഷാത്കാരം അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ ഈ വേദങ്ങളിൽ നിന്ന് ആരെയാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ള ആ അൾട്ടിമേറ്റ് ജ്ഞാനം അവർക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ഭക്തന്മാർക്ക് മനസ്സിലായി. ഭഗവത്ഗീതയിൽ ഭഗവാൻ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് എല്ലാത്തിൻ്റെയും ബീജം നൽകുന്ന അഹം ബീജപ്രതാപിത. അതുപോലെ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം എൻ്റെ വെറും ഒരു ഏകാംശേന സ്ഥിതോ ജഗത്, എൻ്റെ വെറും ഒരു അംശം കൊണ്ടാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പൊസിഷൻ ഇത്രയും പറഞ്ഞു. ഭഗവത്ഗീത പല ആൾക്കാരും പഠിച്ചിട്ടുമുണ്ട്, പക്ഷെ അവർക്കൊന്നും പരമപുരുഷനാണ് ഭഗവാൻ എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അവരെ സങ്കല്പത്തിൽ ഒരു പണ്ടെന്തോ നടന്ന ഒരു കാര്യത്തിൽ ഈ ലോജിക്ക് ഫിലോസഫി മാത്രം എടുക്കും. പക്ഷെ എന്നെയാണ് ധ്യാനിക്കേണ്ടത്, മന്മനാമ ഭവ മദ്ഭക്തോ, എൻ്റെ ഭക്തനാകണമെന്നൊക്കെ പറയുമ്പോൾ അവരിത് വേറെ ഈ ബ്രഹ്മത്തെയാണ് എന്ന് ഉള്ള രീതിയിലാണ് എടുക്കുക. ഹരേ കൃഷ്ണ.
हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ദേവാസുര ഭാവങ്ങൾ. അതായത് നമ്മൾ ഇന്നലെ ഒരു വൃക്ഷം കണ്ടു, തല കീഴായിട്ടുള്ള ഒരു വൃക്ഷം. ആ വൃക്ഷത്തില് ആം, താഴോട്ട് വേരുകൾ മുകളിലോട്ടും ശാഖകൾ താഴോട്ടുമുള്ള ആ വൃക്ഷം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ആ വേരിന്റെ താഴോട്ട് പോവുകയും അല്ലെങ്കിൽ മുകളിലോട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഈ വേരിന്റെ മുകളിലോട്ട് പോകുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരായിരിക്കും? അവരുടെ സ്വഭാവം എന്താണ്? വേരിന്റെ താഴോട്ട് പോകുന്ന ആൾക്കാരുടെ സ്വഭാവം എന്താണ്? ഇതാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, ദേവ അസുര ഭാവം. ഇപ്പോൾ രണ്ട് തരം ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്. ഒന്ന് സുരന്മാരും അസുരന്മാരും. നമ്മൾ വിചാരിക്കും സുരൻ അസുരൻ എന്നൊക്കെ പറയുമ്പോൾ അത് അസുരൻ എന്നൊക്കെ പറയുമ്പോൾ സീരിയലിലും സിനിമയിലും ഒക്കെ കാണുമ്പോൾ വലിയ ഭീകര രൂപമുള്ള വ്യക്തികൾ, ഇപ്പം ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, രാവണൻ, അതൊക്കെ അസുരന്മാരാണ്. പക്ഷെ അല്ല, ഈ കലിയുഗത്തില് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ തന്നെ സുര സ്വഭാവമുണ്ട്, സുരന്മാരുടെ സ്വഭാവമുണ്ട്. അപ്പൊ സുരന്മാരാരാണ്, അസുരന്മാരാരാണ്? സുരന്മാരെന്ന് പറഞ്ഞാൽ അവര് ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങളെ അനുസരിച്ച് ജീവിക്കുന്നവരാണ് സുരന്മാർ. അപ്പൊ ഭഗവാൻ പറയുന്നു, നിങ്ങൾ പശുവിനെ സംരക്ഷിക്കുക, പശുവിൽ നിന്ന് പാല് കുടിക്കുക. അപ്പം ദേവസ്വഭാവമുള്ളവർ ഭഗവാൻ എന്തു പറഞ്ഞോ അതുപോലെ ചെയ്യും. എന്നാൽ അസുരന്മാരോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ചെയ്യുക. ശാസ്ത്രങ്ങളെ ഒന്നും പാലിക്കില്ല, സ്വന്തം ഇഷ്ടപ്രകാരം എനിക്കെന്ത് തോന്നോ അത് ഞാൻ ചെയ്യും. അപ്പൊ പശുക്കളെ നോക്കണം, പശുവിൽ നിന്ന് പാല് കുടിക്കണം എന്ന് പറയുമ്പോൾ പശുവിനെ കൊന്നു തിന്നുകയാണ് അവർ ചെയ്യുന്നത്. അപ്പം ഭഗവാൻ ശാസ്ത്രപ്രകാരം നമ്മൾ പശുക്കളെ പരിപാലിക്കണം, നായ്ക്കളെ അകത്ത് കയറ്റാൻ പാടില്ല, നായ്ക്കളെ വീട്ടിന് വെളിയിലെ നിർത്താവൂ. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാണ്, നമ്മൾ പശുക്കളെ കൊല്ലുകയും എന്നാൽ നായ്ക്കളെയാണ് നമ്മൾ കൂടുതൽ സ്നേഹം കൊടുത്ത് വളർത്തുന്നത്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുകയാണ്. അതായത് ആസുരിക സ്വഭാവം ഏറ്റവും കൂടുതൽ നിൽക്കുകയാണ് നമ്മളുടെ സമൂഹത്തിൽ. അപ്പൊ സുരന്മാരുടെ അസുരന്മാരുടെ സ്വഭാവം. അപ്പം ദേവന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്തു പറയുന്നു ആ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരാണ്, ഭഗവാന് സേവ ചെയ്യുന്നവരാണ്, എന്ത് കിട്ടിയാലും അതിൽ നന്ദിയുള്ളവരായിരിക്കും. എനിക്ക് കിട്ടിയ സൗഭാഗ്യമെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയതാന്ന് പറയുന്നവരാണ്. കൂടാതെ അവർ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അവർ ചിന്തിച്ചേ ചെയ്യും, ഈ ശാസ്ത്രപ്രകാരമുള്ളതാണോ അല്ലയോ എന്ന് ചിന്തിച്ച് പ്രവൃത്തി ചെയ്യുന്നവരായിരിക്കും സുരന്മാര്. അവര് കൂടാതെ എന്തെങ്കിലും സംശയം വന്നാൽ അവർ ഗുരുവിനോടും ശാസ്ത്രപ്രകാരവും സാധുവിനോടും ഒക്കെ അഡ്വൈസ് ചോദിച്ചായിരിക്കും ഓരോ പ്രവർത്തികൾ ചെയ്യുക. അതിനാൽ തന്നെ അവർക്ക് അവസാനം ജീവിതം വളരെ സന്തോഷപൂർണവും കൂടാതെ തൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്നവരായിരിക്കും. എന്നാൽ ആസുരിക സ്വഭാവമുള്ളവർ ദൈവത്തെ നിന്ദിക്കുന്നവരായിരിക്കും. അവർ അവരുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഞാൻ ഈ സമ്പാദിച്ചതെല്ലാം എൻ്റെ കഴിവുകൊണ്ടും ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്ന് ചിന്തിക്കുന്നവരാണ്. അവരൊന്നും കൂടാതെ അവരൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നി അത് ഞാൻ ചെയ്തു, അതിന്റെ കോൺസിക്വൻസ് ചിന്തിക്കില്ല, അവരങ്ങ് ചെയ്യും. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, ഇതിന്റെ ഫലമായിട്ട് എന്ത് വന്നാലും അതെനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. ഇപ്പൊ നമുക്കറിയാം, ഒരുപാട് പേര് മദ്യം സേവിക്കും, സിഗരറ്റ് വലിക്കും. എന്നാൽ ഈ സിഗരറ്റ് പെട്ടിയിൽ തന്നെ എഴുതിയിട്ടുണ്ട് സ്മോക്കിംഗ് ഈസ് ഇൻജൂറിയസ് ടു ഹെൽത്ത് എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ ഈ സിഗരറ്റ് വലിക്കുമ്പോൾ നമുക്ക് വരുന്ന അസുഖം ആ പടമൊക്കെ നല്ല വ്യക്തമാക്കി കാണിച്ചിരിക്കുകയാണ്. പക്ഷെ എന്താണ്, അവര് അത്രയും അഡിക്റ്റ് ആയതുകൊണ്ട് അതൊക്കെ അസുഖവും ക്യാൻസറും അതൊക്കെ പിന്നെ വരുന്നതല്ലേ, അതൊക്കെ കുറെ നാൾ കഴിഞ്ഞല്ലേ വരുന്നത്, ഇപ്പൊ വരില്ലല്ലോ. അതെന്താ ചിന്തിച്ച് അവരത് വീണ്ടും ഉപയോഗിക്കുകയാണ്. അപ്പൊ അവർ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി പോകുന്നവരാണ് അസുര സ്വഭാവമുള്ളവർ. ഇമ്മീഡിയറ്റ് ഹാപ്പിനെസ്, ആ ഒരു നിമിഷത്തേക്ക് ഉള്ള സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നവർ. ഇത് പിന്നീടുള്ളതിനെ കുറിച്ച് ചിന്തിക്കാത്തവരാണ് ആസുര സ്വഭാവം. അപ്പൊ ഇതെല്ലാം നമുക്ക് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകം നോക്കാം. ആദ്യത്തെ ഈ 3 ശ്ലോകം ഭഗവാൻ
സുരന്മാർ എന്ന് പറഞ്ഞാൽ ദൈവിക സ്വഭാവമുള്ള വ്യക്തികളുടെ സ്വഭാവമാണ് ഈ പറയുന്നത്. പിന്നീട് 4 തൊട്ട് അങ്ങോട്ട് പറയുന്ന എല്ലാ ശ്ലോകങ്ങളും ആസുര സ്വഭാവികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ 3 ശ്ലോകം ദൈവിക സ്വഭാവമുള്ളവരെ കുറിച്ച്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർജ്ഞാനയോഗാവ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപരാർജവം അഹിംസാ സത്യമക്രോധ ത്യാഗാ ശാന്തിരപൈശുനം ദയാഭൂതേശലോലുപ്ത്വം മാർദ്ദവം ഘ്രീരചാൽപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദേവി മഭീജാതസ്യ ഭാരത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത എന്ന് പറഞ്ഞാൽ ഒന്നിനും ഭയമില്ലാതെ, അതായത് ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനെ പരമാത്മാവ് ഉണ്ടെന്നറിഞ്ഞ് ഏത് കൂരിരുട്ടിലും ഏത് സാഹചര്യത്തിലും നിർഭയത്തോടെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കും നിർഭയതയുള്ളവർ. അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറഞ്ഞാൽ അവര് നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും, കളങ്കമില്ലാത്ത പവിത്രമായി ജീവിക്കുന്നവരായിരിക്കും. ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ഇപ്പം ജ്ഞാനം ആർജിച്ച് ജീവിക്കുന്നവരായിരിക്കും, അവർക്ക് ആധ്യാത്മിക ജ്ഞാനം ഗ്രഹിക്കുന്നവരായിരിക്കും, ഒന്നിലും ആസക്തി ഉണ്ടാകുന്നവരായിരിക്കില്ല. ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, ഈ ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം ഇവയൊക്കെ ഗൃഹസ്ഥ ജീവിതം പാലിക്കുന്നവർക്കുള്ളതാണ്. ഗൃഹസ്ഥാശ്രമികൾ എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കുള്ളതാണ് ദാനം. അപ്പൊ ദാനം അവർ കൃഷ്ണാവബോധപരമായിട്ട് ദൈവിക കാര്യങ്ങൾക്കെല്ലാം സമ്പാദ്യം ഉപയോഗിക്കുന്നു. ആത്മനിയന്ത്രണം, ആത്മീയ പുരോഗതിക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, യജ്ഞങ്ങൾ ചെയ്യുന്നു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട യജ്ഞം? എന്താണ് യജ്ഞം ചെയ്യാൻ പറയുന്നു? കലിയുഗത്ത് നമ്മൾ ചെയ്യേണ്ട യജ്ഞം, അതായത് അവര് നാമം ജപിക്കുന്നുണ്ട്, യജ്ഞം ചെയ്യണം. പിന്നെ വേദപഠനം ഇതൊക്കെ ബ്രഹ്മചര്യം സ്വീകരിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ 4 ആശ്രമവും 4 വർണ്ണത്തിലുള്ള ആൾക്കാരുടെ സുരന്മാരായിട്ടുള്ളവരുടെ സ്വഭാവവിശേഷങ്ങളാണ്, ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ ആദ്യത്തെ നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ ഇതെല്ലാം സന്യാസാശ്രമത്തില് വരുന്നതാണ്. പിന്നെ ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം ഇത് ഗൃഹസ്ഥർക്ക് വരുന്നതാണ്. വേദപഠനം, തപസ്, ലാളിത്യം ഇതെല്ലാം വരുന്നത് ബ്രഹ്മചര്യം. വേദപഠനം ബ്രഹ്മചര്യത്തിൽ വരുന്നത്. ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം ഇപ്പോൾ 100 വയസ്സ് വരെ ആണെങ്കിൽ ആദ്യത്തെ 25 വർഷം ബ്രഹ്മചര്യമാണ്, അതായത് പഠിക്കുകയാണ്, വേദങ്ങൾ പഠിക്കുന്നു. കൂടാതെ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ ഭൗതിക ലോകത്ത് വേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. അപ്പം വേദം പഠിച്ച് ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുന്നതാണ്. പിന്നെ അടുത്ത 25 വർഷം നമ്മൾ വിവാഹം കഴിച്ച് കുട്ടികൾ വലുതാകുന്നത് വരെ ഫാമിലി ആയിട്ട് കഴിയുന്നതാണ് ഗൃഹസ്ഥാശ്രമം. അവിടെയാണ് ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം ഇതൊക്കെ വരുന്നത്. പിന്നീട് നമ്മൾ അടുത്ത 25 വർഷം, അതായത് 50 വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് കടക്കുന്നു. വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് തപസ് വരുന്നത്. അതായത് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് ഒരു റിട്ടയർമെന്റ് ജീവിതം വരുമ്പോൾ ശാരീരികമായിട്ടുള്ള തപശ്ചര്യ, കുടുംബത്തിനോട് ഉള്ള വിരക്തി വളർത്തിയെടുക്കുകയാണ്. എന്നും ജീവിതകാലം മൊത്തം കുടുംബം, വീട്, ഭാര്യ, മക്കൾ എന്ന് ഉള്ള ആസക്തി നമുക്ക് കുറയ്ക്കണം. അങ്ങനെ ആചാര്യന്മാരുടെ ശിക്ഷണം അനുസരിച്ച് അവര് ആ ജ്ഞാനം സമ്പാദിക്കുകയാണ്. അതാണ് ഈ വാനപ്രസ്ഥത്തില് നമ്മൾ സന്യാസത്തിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ്. നമ്മൾ പയ്യെ പയ്യെ എല്ലാത്തിനോടും വിരക്തി വളർത്തേണ്ട ഒരു കാലഘട്ടമാണ് വാനപ്രസ്ഥം. അപ്പൊ അവിടെയാണ് നമുക്ക് തപസ്, ലാളിത്യം, പിന്നെ തപസ് വരുന്നത്. പിന്നെ ഈ ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി ഇതൊക്കെ ബ്രാഹ്മണരുടെ ഗുണങ്ങളാണ്. ലളിത ജീവിതമായിരിക്കും, ആരെയും ഉപദ്രവിക്കില്ല, സത്യം സത്യമായി പറയുന്നു, ക്ഷമ പുലർത്തുന്നു, ക്രോധമില്ലാതിരിക്കുന്നു, പിന്നെ ത്യാഗമനസ്കത, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം,
ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഈ പറഞ്ഞതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ സുരന്മാരുടെ ഗുണങ്ങളാണ് ഇത്രയും പറഞ്ഞിരിക്കുന്നത്. ദംഭോദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരിം. ഇനി അസുര സ്വഭാവമുള്ളവരുടെ ഗുണങ്ങൾ എന്താണ്? ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഹേ പാർത്ഥ, എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ഗർവും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു കഴിവ് കാണും, ആ കഴിവ് ഉണ്ടായിട്ട് അതിൽ അഹങ്കരിക്കും. അതുകൊണ്ട് എനിക്ക് ഇത്രയും കഴിവുണ്ട്, അതുകൊണ്ട് എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നുള്ള ഒരു തോന്നൽ അഹങ്കാരം. ഗർവ് എന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര വലിയ ഗുണമൊന്നും കാണത്തില്ല, എന്നാലും ഞാൻ വലിയവനാന്ന് ഭാവിച്ച് നടക്കുന്നതാണ് ഗർവ്. പിന്നെ അഭിമാനം. അപ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ അഭിമാനിക്കുന്നത് നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മളുടെ ധനം, ഇതിലെല്ലാം അഭിമാനിക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് ഞാൻ വലിയ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ഒരുപാട് പണം ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും എൻ്റെ കീഴിൽ വരണം എന്നുള്ള തോന്നലാണ് ഈ അഭിമാനം. പിന്നെ ക്രോധം വരുമ്പോഴാണ് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയില്ല, വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ ദേഷ്യം വരും. ഈ ക്രോധം കാരണം അവർ പരുഷമായിട്ടുള്ള സംസാരം വരും, ഒരു ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കുന്നു. അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുതാത്തത്, വേണ്ടതെന്ത്, വേണ്ടാത്തതെന്ത് എന്നുള്ള തിരിച്ചറിവില്ലാതെ കഴിയുന്നവരാണ് അസുര ഗുണങ്ങൾ ഉള്ളവർ. അവരവരുടെ ഇഷ്ടപ്രകാരം ചെയ്യും, എന്നിട്ട് അതാണ് ശരിയെന്ന ധാരണയിൽ നിൽക്കും. അപ്പൊ ഈ സ്വഭാവമൊക്കെ നമുക്ക് ഈ സ്വഭാവം എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ജനിക്കുമ്പോഴേ ഈ സ്വഭാവം, ഒരു സ്ഥായി ആയിട്ടൊരു സ്വഭാവം നമ്മൾ ജനിക്കുമ്പോഴേ കാണും. അത് നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള വാസനയൊക്കെ അനുസരിച്ച് നമുക്ക് ജനിക്കുമ്പോൾ ഒരു സ്വഭാവം കാണും. പിന്നെ നമ്മൾ വളരുമ്പോൾ നമ്മൾ സ്വയം ഒരു സ്വഭാവം നമ്മൾ വളർത്തിയെടുക്കും. നമ്മൾ കണ്ടതും കേട്ടതും വെച്ചിട്ട് നമുക്ക് താല്പര്യമുള്ള ആ തലത്തിലേക്ക് നമ്മൾ ആ സ്വഭാവം വളർത്തിയെടുക്കും. പിന്നെ മൂന്നാമത് നമ്മളുടെ സ്വഭാവം വരുന്നത് നമ്മൾ ആരുമായിട്ടാണ് സംഘം ചേരുന്നത്, അസോസിയേഷൻ വെച്ചിട്ട് നമ്മുടെ സ്വഭാവം മാറും. അപ്പൊ ഈ സ്വഭാവം നമ്മളുടെ സംഘം വെച്ചിട്ട് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതനുസരിച്ചാണ് സുരന്മാരും അസുരന്മാരുമായിട്ട് 2 ഗണങ്ങൾ. ദേവി സമ്പദ്ധി മോക്ഷായ നിബന്ധായ സുരീമത ആശുജ സമ്പദം ദേവി മഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇവിടെ അർജുനൻ ഒരു സംശയം തോന്നി. അർജുനൻ ഈ ദൈവിക ഗുണങ്ങളൊക്കെ പറഞ്ഞപ്പോ അർജുനൻ വിചാരിച്ചു, ഞാൻ ആസുര ഗുണമുള്ള വ്യക്തിയല്ലേ, അതല്ലേ ഞാൻ യുദ്ധം ചെയ്യാൻ നിൽക്കുകയല്ലേ. അപ്പൊ ഭഗവാൻ ഈ അർജുനനെ ആശ്വസിപ്പിക്കുകയാണ്, പാണ്ഡുപുത്ര, നീ ദൈവിക ഗുണത്തോടെയാണ് പിറന്നത്, നീ അതുകൊണ്ട് ദുഃഖിക്കണ്ട. കാരണം നീ ചെയ്യുന്ന ഈ പ്രവൃത്തി, നീ ശത്രുവിനെ അമ്പെയ്യുന്നത് ദിവ്യമാണ്. കാരണം അത് നിന്റെ ധർമ്മമാണ്. കടമ നിർവഹിക്കുക എന്നുള്ളത് ഒരുവന്റെ ധാർമ്മിക ബോധം, അത് വേണം. അപ്പൊ അവൻ അത് ചെയ്തത് കൊണ്ട് പാപം വരുന്നില്ല. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ആസുര ഗുണങ്ങളുള്ളവർ ബന്ധനത്തിൽപ്പെടുകയും അഭൗതിക ഗുണങ്ങളുള്ളവർ അതായത് ഭൗതികമായിട്ടുള്ള ആസക്തി ഇല്ലാത്തവർ മുക്തിസാധകങ്ങളുമാണ്. ദൗഭൂതസർഗോ ലോകേസ്മിൻ ദൈവാസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുര സ്വഭാവങ്ങളെ കുറിച്ച് വിവരിക്കാം. അപ്പൊ ഇനി ഭഗവാൻ ആസുര സ്വഭാവത്തെ കുറിച്ച് പറയാൻ പോവുകയാണ്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരാ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോൾ ഈ അസുര സ്വഭാവമുള്ളവർക്ക് എന്ത് ചെയ്യണം, എന്താണ് സത്യം, എന്താണ് ജ്ഞാനം, ഈ കാര്യം അവർക്കറിയില്ല.
ഇപ്പോഴത്തെ നമ്മളെ സമൂഹം പോകുന്നത് ട്രെൻഡ് അനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണ്? എല്ലാരും ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് എല്ലാരും ഹോട്ടലിൽ പോയി കഴിക്കണം, കറങ്ങാൻ പോകണം. അതില്ലെങ്കിൽ അയ്യേ നിങ്ങൾ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കും. നമ്മൾ ശാസ്ത്രങ്ങളൊക്കെ പാലിക്കുന്നവരാണെന്ന് കാണുമ്പോൾ അവർക്കൊരു ഒരു കളിയാക്കുകയും ഒരു വെറുപ്പ് തോന്നുന്ന ഇവരൊരു പ്രത്യേക ആൾക്കാരാണ്. ഇപ്പൊ എല്ലാരും ഇത് ചെയ്യും, അതുകൊണ്ട് നമ്മളും അത് ചെയ്യണം. ആ തലത്തിലാണ് ട്രെൻഡിന്റെ പുറകെ പോകും. ഇപ്പൊ ഫാഷന് ട്രെൻഡ് ഉണ്ട്. കൂടാതെ ട്രഡീഷൻ ക്ഷേത്രങ്ങളിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എവിടെയെങ്കിലും ഒരു ഉത്സവം ഉണ്ടെങ്കിൽ ആൾക്കാരെല്ലാം വന്ന് കൂടും. എന്തിനാണ്? ഭഗവാനോടോ ദൈവത്തിനോടോ ഉള്ള സ്നേഹമോ ഭക്തിയോ കൊണ്ടല്ല. അവിടെ അവർക്ക് ഇന്ദ്രിയ ആസ്വാദനമാണ്. ഈ കുറെ ലൈറ്റിങ്സ് ഒക്കെ ഇടുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു ആകർഷണം വരും. കൂടാതെ ഈ നല്ല ഈ കൊട്ടും മേളവും ഒക്കെ കേൾക്കുമ്പോൾ ഒന്ന് താളത്തിന് തുള്ളാൻ തോന്നും. അങ്ങനെ അത് കേട്ട് അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നൃത്തം ചെയ്തു പോകും. അല്ലാതെ ഭഗവാനില് മനസ്സിലാക്കാനോ ഭക്തിയോ ഒന്നുമില്ല. അപ്പൊ അതൊരു ട്രെൻഡ് അനുസരിച്ച് പോവാണ്. അപ്പൊ ഈ പറയുന്ന ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കും. ഇപ്പം വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പോഴത്തെ ട്രെൻഡ് എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോകും, അല്ലെങ്കിൽ എല്ലാവരും മെഡിസിനാണ് പോകുന്നത്, അതുകൊണ്ട് മെഡിസിന് പോകും, അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ ഡിഗ്രിക്ക് പോകും. അങ്ങനെ അങ്ങനെ ഓരോ ട്രെൻഡ് അനുസരിച്ച് മാറും. പിന്നെ ജോലി എടുക്കുമ്പോഴും എല്ലാവരും എങ്ങനെയാണ്? അതും ട്രെൻഡാണ്. പണ്ടൊരു കാലത്ത് എല്ലാവരും ഗ്രഫിൽ പോവാ, അതൊരു ട്രെൻഡായിരുന്നു. പിന്നെ എല്ലാവരുടെയും ട്രെൻഡ് ഇനി നമുക്ക് പുറത്തു പോവുക, ദുബായിൽ പോവുക, ഗൾഫിൽ പോവുക, അതൊരു ട്രെൻഡായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും സോഫ്റ്റ്വെയർ പോവുക, അതൊരു ട്രെൻഡാവും. അങ്ങനെ ഈ ട്രെൻഡുകൾ അനുസരിച്ച് ആൾക്കാർ ഇരിക്കുക. അവർക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട ഇതൊന്നും അറിയില്ല. പിന്നെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കുമ്പോൾ തന്നെ കുരുതി കൊടുക്കുന്ന ക്ഷേത്രങ്ങൾ, പിന്നെ മദ്യം ഓഫർ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ. അപ്പൊ ഇതൊക്കെ ശരിക്കും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിലാണോ ചെയ്യുന്നത്? അത് ചെയ്യുന്നവർക്കും അറിഞ്ഞൂടാ, കാണുന്നവർക്കും അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെ ഒരു തലത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത് എന്താണെന്ന് അറിയില്ല. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഇല്ലാത്ത തലത്തിലാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ മനസ്സിലാക്കുക, കർമ്മം എന്ന് പറയുന്നത് ഒരു റൂളുണ്ട്. അത് ആ നിയമം അനുസരിച്ച് തന്നെ ലോ ഓഫ് കർമ്മ അതെല്ലാരെയും എഫക്ട് ചെയ്യും. അയ്യോ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ചെയ്യണ്ടേന്ന്, എന്നെ പഠിപ്പിച്ചത് ഞാൻ കണ്ടു വളർന്നതും ഇങ്ങനായിരുന്നു, അതുകൊണ്ട് ഞാനത് ചെയ്തു, അതുകൊണ്ട് എന്നെ കർമ്മ അഫക്റ്റ് ചെയ്തു. ഒരു കൊച്ചു കുട്ടിക്ക് തീയിൽ തൊട്ടാൽ കൈ പൊള്ളുമെന്ന് അറിയില്ല, പക്ഷെ ആ കുട്ടി തീയിൽ കൈ വെച്ചാൽ എന്തായാലും പൊള്ളും. അതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ എന്ന് പറയുന്നത് ഒരു ന്യായമല്ല. നമ്മളിപ്പം ഈ ഇന്ത്യയിൽ ഉള്ള ഡ്രൈവിങ് പോലെ ആയിരിക്കില്ല ചില രാജ്യങ്ങളിൽ എന്താണ് ലെഫ്റ്റ് ഹാൻഡിങ് ആയിരിക്കും ഡ്രൈവ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ റോഡിലുള്ള റൂൾസ് വേറെയാണ്. അപ്പൊ അവിടെ പോയി ഡ്രൈവ് ചെയ്യുമ്പം നമുക്ക് ഫൈൻ അടിക്കുന്നു, നമ്മൾ റൂൾസ് പാലിച്ചില്ല എന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇവിടുത്തെ നിയമം ഇങ്ങനെയായിരുന്നെന്ന്, എൻ്റെ രാജ്യത്ത് ഇതായിരുന്നു നിയമം, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നോ, എങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞ് നമുക്ക് ഫൈൻ അടിക്കാതിരിക്കുമോ? എന്തായാലും ഫൈൻ അടിക്കും. എന്തുകൊണ്ടാണ്? അത് നമ്മളുടെ കടമയാണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അറിയേണ്ടത്. നമുക്ക് ഈ ഒരു മനുഷ്യ ജന്മം ഇത്രയും റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ജന്മം കിട്ടിയിട്ട് ആ ജന്മം ഒരു മൃഗത്തിനെ പോലെ വെറുതെ ആഹാര നിദ്ര ഭയം മൈഥുനം ഇതിനു വേണ്ടി കളയാനുള്ളതല്ല, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി കളയാനുള്ളതല്ല. അത് നമ്മളുടെ കടമയാണ്. ഇവിടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് നമുക്ക് ഭഗവാൻ ശാസ്ത്രങ്ങൾ തന്നിട്ടുണ്ട്, ഭക്തന്മാരെ തന്നിട്ടുണ്ട്, നമുക്ക് ആചാര്യന്മാരെ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ അടുത്ത് കൊണ്ടുവന്ന് അതിന് പറഞ്ഞു തരുമ്പോഴും അത് കേൾക്കാൻ പോലും കൂട്ടാക്കാത്ത സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെ ആരും ഫോഴ്സ് ചെയ്യില്ല. ഭഗവാൻ നമുക്ക് എല്ലാവർക്കും ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. ഭഗവാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല. ഭഗവത്ഗീത തന്നെ ഇത്രയും പറഞ്ഞ് 18ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും, ഇതൊക്കെയാണ് അർജുന നിനക്ക് തരുന്ന ഉപദേശം, ഇനി നിനക്ക് ഇത് സ്വീകരിക്കാതിരിക്കാം, അത് നിന്റെ ഇഷ്ടം. അങ്ങനെ ഭഗവാൻ പറയും. അതുപോലെ നമുക്കിതെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. അത് സ്വീകരിക്കാതിരിക്കുന്നത് നമ്മളുടെ ആ സ്വാതന്ത്ര്യം അനുസരിച്ചാണ്. നമുക്ക് ചെറിയൊരു സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം അനുസരിച്ചാണ് എടുക്കുന്നത്. അപ്പൊ ആ സ്വാതന്ത്ര്യം നമ്മൾ ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ അധപ്പതിച്ചു പോകുന്നു. അതെനിക്ക് അറിഞ്ഞൂടാ എന്ന് പറയുന്നതും ഒരു ന്യായമല്ല. ഇത് നമ്മളുടെ കടമയാണ്, ഈ നിയമങ്ങൾ നമ്മൾ അറിയുക എന്നുള്ളത്. എല്ലാരും അത് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും അത് ചെയ്യുന്നു, അത് തെറ്റായിട്ടുള്ള ഒരു പോക്കാണ്.
അസത്യമപ്രതിഷ്ഠം തേ ജഗതാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിം മന്യത് കാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നും അവർ പറയുന്നു. അപ്പൊ അവരെന്താണ് പറയുന്നത്? തന്നിഷ്ടപ്രകാരം സ്വന്തം സന്തോഷത്തിനായിട്ട് ഭഗവാൻ ഈ ഒരു ലോകം സൃഷ്ടിച്ചത്. ചിലർ പറയും ഈ ലോകം നമുക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്, ലൈഫ് എൻജോയ് ചെയ്യണം, ഇഷ്ടമുള്ളത് ചെയ്യണം, എന്തൊക്കെയാണോ നമ്മൾക്ക് സന്തോഷം തരുന്നത്, നമ്മളുടെ മനസ്സിന് സന്തോഷം തരുന്നത് അതെല്ലാം ചെയ്യണം. നമുക്ക് കുടിക്കാം, സിഗരറ്റ് വലിക്കാം, മറ്റ് സ്ത്രീ പുരുഷന്മാരുടെ കൂടെ പോകണമെങ്കിൽ പോകാം. അപ്പൊ എന്ത് തോന്നുന്നു, മനസ്സെന്ത് പറയുന്നു അതിനനുസരിച്ച് പോകും. ഈ ഒരു തലത്തിലാണ് ആസുര സ്വഭാവമുള്ളവർ. അതിന്റെ കോൺസിക്വൻസും അതൊന്നും അവർ നോക്കില്ല. മറ്റുള്ളവർക്ക് ദോഷകരമായിട്ടുള്ളതാണെങ്കിലും അവരതൊന്നും മൈൻഡ് ചെയ്യില്ല. എനിക്കിഷ്ടം, തന്നിഷ്ടം, അതാണ് അവരുടെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഈ ലോകം അവർക്ക് അവരുടെ കാമത്തിന് വേണ്ടിയുള്ളതാണെന്ന് അവർ ചിന്തിക്കുന്നു. ഈശ്വരനൊന്നും ഇല്ല എന്ന് ചിന്തിക്കുന്നു. ഏതാം ദൃഷ്ടിമവഷ്ടസ്യ നഷ്ടാത്മാനോൽപബദ്ധയാ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോ ഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ലോകത്തിന് നാശം വരുന്ന ക്രിയകൾ ചെയ്യുന്നു. അപ്പൊ നമ്മളിപ്പോ വിചാരിക്കും നമ്മൾ ഭയങ്കര അഡ്വാൻസിങ് ആണ്, ടെക്നോളജിക്കലി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശാസ്ത്രം പറയുന്നു ഇപ്പോൾ ഉള്ളവര് ഒട്ടും ഇന്റലിജൻസ് ഇല്ലാത്തവരാണ്, അവർക്കൊരു സെൻസ് ഇല്ലാത്തവരാണ്. എല്ലാവരും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുകയാണ്. അവസാനം അത് അവരുടെ തന്നെ നാശത്തിന് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പം ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നു, അതില് അഭിമാനിക്കുന്നു, അവസാനം അത് ലോകനാശത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നു. ഇപ്പൊ പ്ലാസ്റ്റിക് എല്ലാം കൊണ്ട് നമുക്ക് തന്നെ പ്ലാസ്റ്റിക്കിന്റെ ആ മാലിന്യം ആയിട്ട് അത് പല അസുഖങ്ങളും വരുത്തുന്നു. പിന്നെ ഒരുപാട് വാഹനങ്ങൾ വരുന്നു, അതനുസരിച്ച് പൊല്യൂഷൻ വരുന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ എന്ത് ഭൗതികമായിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ട് എന്ത് ചെയ്താലും അത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് തരുന്നത്. അത് നമുക്കും പ്രശ്നമുണ്ടാകും. പിന്നെ വേറൊരു കാര്യം, ഈ മൃഗങ്ങളെ ഒരുപാട് കശാപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആ മൃഗങ്ങളുടെ കരച്ചിലും അതിന്റെ ആ വേദന കൊണ്ടും ഒരു സിഗ്നൽ വരും. ആ സിഗ്നൽ കാരണം അത് ഭൂമിയെ തന്നെ ആ പാളികൾ മാറി ഭൂമി കുലുക്കം പോലുള്ള നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് വരും. ഇതൊരു റിസർച്ചിൽ പറഞ്ഞതാണ് ഇതിനുള്ള റീസൺ. കൂടാതെ ഇത് ശാസ്ത്രത്തിലും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കശാപ്പ് ശാലകൾ ഉള്ള സ്ഥലത്ത് അത് അത്രയും ക്രൂരതയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ മലക്കറികൾ, ഒരു ക്യാരറ്റും തക്കാളി അരിയുന്ന പോലെ ഒരു മൃഗത്തിനെ ഇങ്ങനെ അതെന്തുമാത്രം വേദനിച്ചാണ് അതിന്റെ ചോരയും അതിന്റെ ശരീരമൊക്കെ മുറിഞ്ഞു പോകുന്നത്. നമ്മുടെ കയ്യിലൊരു ചെറിയ പോറൽ വന്നാൽ തന്നെ നമുക്ക് എന്ത് വേദനയാണ്. അപ്പൊ അത്രയും വേദനിച്ചത് അതിന്റെ ജീവൻ പോകുമ്പോൾ അതിനുള്ള കോൺസിക്വൻസ് പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടും. അത് പല ദുരന്തങ്ങളായിട്ട് നമ്മൾ അത് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ ലോകനാശങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ ചിലര് പറയും ഞാൻ കൊല്ലാറില്ല, ഞാൻ അതിനെ വളർത്തുന്നേ ഉള്ളൂ. പക്ഷെ വളർത്തിക്കഴിഞ്ഞ് അതിന് ഉപയോഗം ഇല്ലാതാകുമ്പോ എന്താ ചെയ്യുന്ന, അതിനെ വിൽക്കുന്ന എന്തിനാ, കൊല്ലാനാണ്. അപ്പം ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു മൃഗത്തിനെ നമ്മൾ കൊല്ലുമ്പോൾ 6 പേർക്കാണ് അതിന്റെ പാപം വരുന്നത്. വിൽക്കുന്ന ആൾക്കും, കൊല്ലുന്ന ആൾക്കും, കൊന്നത് വാങ്ങിക്കുന്ന ആൾക്കും, അത് പാകം ചെയ്യുന്ന ആൾക്കും, അത് സെർവ് ചെയ്യുന്ന ആൾക്കും, ഭക്ഷിക്കുന്ന ആൾക്കും, അങ്ങനെ 6 പേർക്ക് ഇതിന്റെ പാപം പോകും. അപ്പൊ ആ പാപത്തിനെല്ലാം നമ്മൾ അതിന്റെ പ്രതികരണം പല രീതിയിൽ വരും. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, എന്ത് പാപം ചെയ്തിട്ടാണ് ഈശ്വര എനിക്ക് ഇത്രയൊക്കെ കഷ്ടപ്പാടുകൾ വരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇത് കഴിക്കുന്ന ഒരു പാപമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. പക്ഷെ വേദങ്ങളിൽ നമുക്കത് അറിഞ്ഞുകൂടാ, സമൂഹത്തിൽ എല്ലാവരും ഇത് ചെയ്യുന്നു എന്നൊന്നും ലോ ഓഫ് കർമ്മ നോക്കില്ല. അതാണ് അസുര ഗുണത്തിലുള്ളവർ ഈശ്വരൻ ഇല്ല എന്നുള്ള രീതിയിൽ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അപ്പോൾ ഈ അവര് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ലോകനാശകരമായ ക്രിയകളാണ് ചെയ്യുന്നത്. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമധാന്വിത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവൃത്തന്തേ ശുചീവൃത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം
ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായി ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്യുന്നു. ക്ഷണികമായിട്ടുള്ള ആ, വളരെ ചെറിയ കാര്യങ്ങൾ, കുറച്ചു നേരം നിൽക്കുന്ന വസ്തുക്കളിലാണ് അവർ ആകൃഷ്ടരാകുന്നത്. ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവർ ശരിക്കും നരകത്തിലേക്കാണ് പോകുന്നത്. അവർക്ക് ദുരഭിമാനം, കാമം, ഇതെല്ലാമാണ്. കാമം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിനോടുള്ള അതിയായ ആസക്തിയാണ് കാമം. അത് ധനത്തിനോടാകാം, പ്രശസ്തിയോടായിരിക്കാം, അഭിമാനത്തിനോടാകാം, എന്തിലും ഒരു കാമം വരും. അപ്പൊ അത് കൂടുക, ദുരഭിമാനം ഉണ്ടാകുക, ഇതിലൊക്കെ വ്യാമോഹിതരാകുമ്പോൾ അവര് എന്തും നീചമായിട്ടുള്ള പ്രവർത്തികൾ അവർ ചെയ്യും. അത് എല്ലാവർക്കും, അവർ സ്വന്തമായിട്ടും മറ്റുള്ളവർക്കും നാശം വരുന്ന രീതിയിലുള്ള പ്രവൃത്തിയായിരിക്കും അവർ ചെയ്യുക. അപ്പൊ അതിന് നമുക്ക് ഒരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത് ഈ കാണിച്ചിരിക്കുന്നത്, ഇത് ഏത് ലീലയാന്ന് മനസ്സിലായോ? ഇതാരാണ്? സ്വയം ശരീരത്തില് അഗ്നി ജ്വലിപ്പിച്ച് ആത്മാഹുതി ചെയ്യുന്നു. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. സതി. സതി, അതെ, സതി. സതീദേവിയാണ്. അപ്പൊ സതി ദേവ ശരീരം ത്യജിക്കാനുള്ള കാരണം എന്താണ്? കാരണം ദക്ഷന്റെ പുത്രി ദാക്ഷായണിയാണ് സതി, ദക്ഷന്റെ മകൾ ദാക്ഷായണി. അപ്പൊ ദക്ഷൻ ബ്രഹ്മാവിന്റെ മകനാണ്. അപ്പൊ മനുഷ്യ സൃഷ്ടിയില് ഈ കൂടുതൽ മനുഷ്യരെ സൃഷ്ടിക്കാനായിട്ട് ബ്രഹ്മാവ് ഏൽപ്പിച്ചിരിക്കുന്നത് ദക്ഷനെയാണ്. അപ്പൊ ദക്ഷൻ അതുകൊണ്ട് തന്നെ മറ്റ് ദേവന്മാരെല്ലാം ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ദക്ഷൻ. ഈ ഒരു പദവി ഉള്ളത് കൊണ്ട് ദക്ഷന് ഒരു അഹങ്കാരവും അഭിമാനവും ഉണ്ടായിരുന്നു. ബ്രഹ്മാവ് കഴിഞ്ഞാൽ താനാണ് വലുത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ അടുത്തൊക്കെ പുച്ഛവും ദേഷ്യവും ആരെയും ഗവനിക്കാത്ത ഒരു അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ദക്ഷൻ. ദക്ഷന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകളാണ് സതീദേവി, പരമശിവന്റെ ഭാര്യയാണ്. അപ്പോൾ വലിയ ഒരു യജ്ഞം അദ്ദേഹം ചെയ്തു. യജ്ഞം ചെയ്യുന്നത്, യജ്ഞത്തിന്റെ പങ്ക് ദേവന്മാർക്കെല്ലാം കൊടുക്കും. യജ്ഞം ചെയ്യുന്നത് ഭഗവാനെ പ്രീതിപ്പെടുത്താനാണ് യജ്ഞം ചെയ്യുന്നത്. അപ്പൊ ആ യജ്ഞത്തിന്റെ പങ്ക് ദേവന്മാർക്ക് കൊടുക്കും. അപ്പൊ ആ യജ്ഞം ചെയ്യുന്നതില് സദസ്സില് ദേവന്മാരുണ്ടായിരുന്നു, ബ്രഹ്മാവുണ്ടായിരുന്നു, ശിവനുണ്ടായിരുന്നു, എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ദക്ഷൻ ആ സദസ്സിലേക്ക് കയറി വന്നപ്പോ എല്ലാരും എണീറ്റ് ബഹുമാനിച്ചു. പക്ഷെ ബ്രഹ്മാവ് എണീറ്റില്ല. അദ്ദേഹം പിതാവാണല്ലോ. നോക്കിയപ്പോൾ തന്റെ മരുമകനായിട്ടുള്ള പരമശിവനും എണീറ്റില്ല. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. പരമശിവൻ ആരാന്ന് അദ്ദേഹം മനസ്സിലാക്കിയില്ല. വിഷ്ണു തുല്യനാണ്, ത്രിമൂർത്തികളിൽ ഒരാളാണ്. ബ്രഹ്മാവിനേക്കാളും ഉയർന്ന സ്ഥാനമാണ് പരമശിവനുള്ളത്. ശിവതത്വമാണ്. ബ്രഹ്മാവ് ഒരു ജീവാത്മാവാണ്. പക്ഷേ ശിവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭഗവാൻ വിഷ്ണു തത്വം കഴിഞ്ഞാൽ അടുത്തത് ശിവതത്വമാണ്. അപ്പൊ അദ്ദേഹം സദാ ധ്യാനത്തിൽ ഇരിക്കുകയാണ്. വൈഷ്ണവാനാം യഥാശംഭോ, ഏറ്റവും വലിയ വൈഷ്ണവൻ, ഏറ്റവും വലിയ വിഷ്ണു ഭക്തനാണ് നമ്മുടെ മഹാദേവൻ. അപ്പൊ അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരുന്നു. ദക്ഷൻ വന്നത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം എണീറ്റതുമില്ല. പക്ഷെ ദക്ഷന് ദേഷ്യം വന്നു. തന്റെ മരുമകന് തന്നോട് ഇത്ര ബഹുമാനമില്ല. അതിനാൽ തന്നെ ശിവനെ ഒരുപാട് ശകാരിച്ചു. ശിവനോട് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷെ പരമശിവൻ അതൊന്നും കാര്യമാക്കിയില്ല. അദ്ദേഹം എല്ലാം ഒന്നും തിരിച്ചു പറഞ്ഞില്ല. അദ്ദേഹം എല്ലാം കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ യാഗം നടത്തുന്നതും. ദക്ഷൻ യാഗം നടത്തിയപ്പോൾ വീണ്ടും പരമശിവനെ വിളിച്ചില്ല. അതില് നൊന്ത് സതീദേവി പറഞ്ഞു, ഞാൻ പോവുകയാണ്. അപ്പൊ ശിവൻ അതിനെ എതിർത്തു. നീ പോകണ്ട എന്ന് പറഞ്ഞെങ്കിലും തനിക്ക് പോകണം എന്നുള്ള ആ ഒരു വാശിയിൽ പോയി. പക്ഷേ സതി അവിടെ പോയിരുന്നു. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, സതി അവിടെ പോകാനുള്ള മെയിൻ കാരണം തന്റെ ഭർത്താവിന്റെ സ്ഥാനം അച്ഛന് പറഞ്ഞു കൊടുക്കാനായിരുന്നു. തന്റെ ഭർത്താവിനെ അങ്ങനെ മോശക്കാരനായിട്ട് മാറ്റരുത്, അത് ബോധ്യപ്പെടുത്താനാണ് സതീദേവി അവിടെ പോകാനായിട്ട് തീരുമാനിച്ചതും. അങ്ങനെ അവിടെ ചെന്നപ്പോൾ മൊത്തം അവഗണനയായിരുന്നു. ശിവനുള്ള പങ്ക് മാറ്റി വെച്ചില്ല യജ്ഞത്തില്. കൂടാതെ സതിയെ പോലും അത്രയും അഹങ്കാരത്തിൽ സ്വന്തം മകള്, ഏറ്റവും പ്രിയപ്പെട്ട മകള് വന്നിട്ട് പോലും ഗവനിക്കാതെ പിതാവിരുന്നു. അപ്പോൾ ഇതിൽ നൊന്ത് തന്റെ ഭർത്താവിന് അത്രയും സ്ഥാനം കൊടുക്കാത്തത് മനം തൊന്ന് ദാക്ഷായണി ദക്ഷന്റെ മകളാണ്. അപ്പൊ ആ ദക്ഷനിൽ നിന്നാണ് താൻ ഉണ്ടായത്. ഇങ്ങനൊരു ശരീരം എനിക്ക് വേണ്ട, ഇനി എനിക്ക് ഇവിടെ ജീവിക്കണ്ട എന്ന് പറഞ്ഞ് സ്വയം ആത്മാഹുതി ചെയ്യുകയായിരുന്നു സതി.
അപ്പൊ ഈ സ്വന്തം മകള് മരിക്കാനുള്ള കാരണം എന്തായിരുന്നു? ആ ദക്ഷന്റെ ആസുര സ്വഭാവം, ആ, അഹങ്കാരം, ബഹുമാനമൊക്കെ, ദുരഭിമാനം, ഇതെല്ലാം ആണ് ദക്ഷനിൽ ഉണ്ടായത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? പിന്നീടാണ് മഹാദേവൻ വിവരം അറിഞ്ഞ് ജടയിൽ നിന്ന് വീരഭദ്രൻ വരുന്നതും. അങ്ങനെ വീരഭദ്രൻ വന്ന് യാഗമെല്ലാം നശിപ്പിക്കുകയും ദക്ഷന്റെ തല വെട്ടി യജ്ഞകുണ്ഡത്തിൽ ഹോമിക്കുകയും ചെയ്തു. പിന്നീട് ബ്രഹ്മാവും ദേവന്മാരും എല്ലാം ക്ഷമ ചോദിച്ചു, ക്രോധം തണുപ്പിച്ചു. പിന്നീട് ദക്ഷന് ജീവൻ തിരിച്ചു കൊടുക്കുന്നു. ഒരു ആടിന്റെ തലയാണ് കൊടുത്തത്. അങ്ങനെ ദക്ഷൻ മഹാദേവന് മാപ്പ് കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ എന്താണ് ഇപ്പം ദക്ഷന് സംഭവിച്ചത്? അഭിമാനം, അഹങ്കാരം, ക്രോധം, ഇതുകൊണ്ട് പുണ്യ യാഗം അലങ്കോലമായി, സതിയുടെ ജീവൻ നഷ്ടപ്പെട്ടു, സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. അപ്പൊ ആസുര സ്വഭാവമുള്ളവര് എല്ലാവർക്കും ദുരിതമാണ് കൊടുക്കുന്നത്. അതാണ് ആസുര സ്വഭാവികളുടെ ഒരു ക്യാരക്ടർ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അപ്പൊ അവര് എന്തിനാ ജീവിക്കുന്ന? എൻജോയ് ചെയ്യാൻ. എൻജോയ് എന്ന് പറഞ്ഞാൽ എന്റെ ഇന്ദ്രിയങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ, എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ. അവർക്ക് കാമം തീരുകയില്ല. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടിയതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ കാമം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും തീരില്ല. എത്ര ചെയ്താലും അത് ഇനിയും ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോ ആ കാമം നേടാൻ വേണ്ടി അന്യായമായി പോലും പണം സമ്പാദിക്കും, കാമം പൂർത്തീകരിക്കാൻ വേണ്ടി. ഇന്നത്തെ സാമ്പത്തിക ഘടനയും അത് തന്നെയാണ്. നമുക്ക് ഒരുപാട് റിസോഴ്സസ് ഇല്ല, എന്നാലും നമ്മളുടെ ആവശ്യങ്ങൾ അതില്ലാത്ത ആവശ്യങ്ങളാണ്. എത്ര കിട്ടിയാലും മതി വരത്തില്ല, ഒരു തൃപ്തിയും വരത്തില്ല. ഇനിയും വേണം, ഇനിയും വേണം. പണവും കാമവും ഇത് മാത്രമേ ലക്ഷ്യമായിട്ടുള്ളൂ. ജീവിക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും: ഇന്ന് എനിക്ക് ഇത്രയധികം ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയും ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു. ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധമുക്കൾ ഉണ്ടെനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുകയാണ്. അപ്പൊ അവരുടെ ജീവിതം മൊത്തവും പണം പണം, എങ്ങനെ പണം ഉണ്ടാക്കാം. ഇപ്പൊ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് അവരുടെ പണം സ്വരൂപിക്കാനുള്ള ഒരു സോഴ്സ് ആണ്. അപ്പൊ അതിൽ ഒരുപാട് ആസക്തി വന്നാൽ, എങ്ങാനും ഷെയർ ഡൗൺ ആയി കഴിഞ്ഞാൽ ഉടനെ ഹാർട്ട് അറ്റാക്ക് വരുന്നു, ഡിപ്രഷൻ വരുന്നു. കാരണം അവര് പണമില്ലെങ്കിൽ അവർക്കുള്ള ആസ്വദിക്കാനുള്ള എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ വരും. അപ്പൊ ഇതിൽ മാത്രം ഊന്നിയായിരിക്കും അവരുടെ ജീവിതം. പിന്നെ അവരുടെ പ്രസ്റ്റീജ് നിലനിർത്താൻ വേണ്ടി അവർ ചിലപ്പം ദാനം ചെയ്യും. ദാനം ചെയ്യുന്നത് ഞാനൊരു ദാനശീലനാന്ന് കാണിക്കാൻ, അല്ലാതെ ആത്മാർത്ഥമായിട്ട് ധനം കൊടുക്കാനുള്ള ഭാവത്തിലൊന്നും അല്ല അവർ ചെയ്യുന്നത്. ഞാനൊരു പുണ്യാത്മാവാണ്, ഞാനൊരു മഹാമനസ്കനാണ് എന്ന് അത് അഡ്വർടൈസ് ചെയ്യാൻ, അതിനുവേണ്ടി ചാരിറ്റി ചെയ്യുന്ന ആ മെന്റാലിറ്റിയാണ് അസുര സ്വഭാവർക്കുള്ളത്. അതാണ് അവർ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇപ്പൊ ഞാൻ ദാനം ചെയ്താൽ അത് ഒരു 10 പേരെ അറിയിച്ചേ ദാനം ചെയ്യത്തുള്ളൂ. ഞാൻ ദാനശീലനാന്ന് കാണിക്കാൻ, എല്ലാരെയും അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടി, ആ ഒരു ഗർവിന് എല്ലാരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗ്യേഷു പതന്തി നരകേഷുജോ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ ഈ സ്വഭാവമുള്ളവർ എവിടെ ആയിരിക്കും പോവുക? നരകത്തിലേക്കായിരിക്കും അവരുടെ യാത്ര. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഈ കാണിച്ചിരിക്കുന്ന ആരാണ്?
ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ഇത് ഭസ്മാസുരനാണ്. ഭസ്മാസുരൻ അല്ലെങ്കിൽ മൃഗാസുരൻ. ഈ ഭസ്മാസുരൻ എന്ന് പറയുന്നത് എന്താണ്, താൻ തൊടുന്നവരെല്ലാരും ഭസ്മമായി പോകണം എന്ന് മഹാദേവൻ പരമശിവന്റെ അടുത്ത് ആ ഇത് വരം ചോദിച്ച വ്യക്തിയാണ്. അപ്പൊ ഈ വ്യക്തി ചെയ്യുന്ന യജ്ഞം എന്ന് പറഞ്ഞാൽ പേരിന് പ്രശസ്തിക്ക് വേണ്ടിയാണ്. അതായത് ഈ ശാസ്ത്രങ്ങൾ പറഞ്ഞ രീതിയിലല്ല, വേദങ്ങൾ പറയാത്ത രീതിയിൽ അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി അവർ യജ്ഞങ്ങൾ ചെയ്യും. ഇപ്പം ഭസ്മാസുരൻ ശരീരത്തിന്റെ ഒരു ഭാഗം ഹോമിച്ച് തലയറുത്ത് ഹോമിക്കാൻ പോകുമ്പോഴാണ് പരമശിവൻ വരുന്നത്. എന്നിട്ട് തന്നെ ചോദിക്കുന്ന വരം എന്താണ്? അതെല്ലാവർക്കും ദോഷം വരുന്ന രീതിയിലുള്ള ഒരു വരവാണ്. ഞാൻ തൊടുന്നവരെല്ലാം ഭസ്മമായി പോകണം. സ്വയം ആരിലാണ് ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത്? പരമശിവനിൽ നിന്ന് വരം വാങ്ങിച്ച് എന്നിട്ട് പരീക്ഷിക്കാൻ പോകുന്നത് ഈ പരമശിവൻ. പരമശിവനെ തന്നെ പരീക്ഷിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനത്തെ സ്വഭാവമാണ് ഈ അസുര സ്വഭാവമുള്ളവർക്ക്. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായിരിക്കും. അവര് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നവരാണ്. ഇപ്പം അഹങ്കാരികളായിരിക്കും. അവരെപ്പോഴും ശരീരബോധത്തിലാണ്. കൂടാതെ കാമവും ക്രോധവും ഇതില് മുങ്ങിക്കിടക്കുന്നവരാണ്. അവരാ പരമപുരുഷനെ അംഗീകരിക്കുന്നില്ല. പരമപുരുഷനോട് ഈർഷ്യാലു ആയിട്ടുള്ളവരാണ്. ഈ ലീല ഏതാന്ന് മനസ്സിലായോ? തലയറുക്കുന്നു, തല മുകളില്, ഉടല് താഴെ. ഈ ചക്രം വിടുന്നത് ആരാണ്? ദേവന്മാരും അസുരന്മാരും ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പാലാഴി ആരാണ്? അത് മഹാവിഷ്ണു. മോഹിനി അല്ലെ? ആയിട്ട് വരുന്നത് നമ്മുടെ അമൃത് കഴിക്കാനായിട്ട് ദേവന്മാരും അസുരന്മാരും ഇരുന്നു. അങ്ങനെ മോഹിനിയുടെ വലയിൽപ്പെട്ട് അവരെല്ലാരും കഴിക്കാനിരിക്കുമ്പോ ഇതില് സംശയം തോന്നി അല്ലേ? രാഹുവും കേതുവാണ്. അപ്പോ ഇവിടെ വന്ന് ദേവന്മാരുടെ വേഷം മാറി വന്നിരിക്കുമ്പോ സൂര്യനും ചന്ദ്രനുമാണ് കാണുന്നത്. സൂര്യനും ചന്ദ്രനും കാണുന്നു ഇത് അസുരനാണ് എന്ന് കണ്ട് മഹാവിഷ്ണു അവിടെ മോഹിനിയായിട്ട് തലയറക്കുന്നതാണ്. അപ്പൊ അസുരന്മാർക്ക് എല്ലാത്തിലും കാമമാണ്. ഈ ഭഗവാനെ തന്നെ നിഷേധിക്കുന്ന ആൾക്കാരാണ്, ഈർഷ്യാലുക്കളാണ്. ഈ ഒരു ഇതിന് ശേഷം അവർക്ക് ഈ വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷ്ണു എന്ന് പറഞ്ഞാൽ അവരുടെ ശത്രുവായിട്ടാണ്. ഇപ്പൊ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ ഇവർക്കെല്ലാം വിഷ്ണുവിനോട് അത്രയ്ക്കും ദേഷ്യമാണ്. രാവണന് രാമനെ വേണ്ട, സീതയെ മതി. ഇപ്പം നാരായണൻ ഇല്ലാതെ ലക്ഷ്മിയെ മാത്രം എടുത്താൽ ഒരിക്കലും വാഴില്ല, അവിടെ നാശമായിരിക്കും. കുറച്ച് ലക്ഷ്മി എപ്പോഴും നാരായണന്റെ കൂടെ ആയിരിക്കും ഉണ്ടാകുക. പിന്നെ കംസൻ, ഇവരെല്ലാം ആസുര സ്വഭാവമുള്ളവരാണ്. അവരുടെ സ്വന്തം ഇന്ദ്രിയ ശക്തി നമ്മൾ ഇവിടെ കണ്ടു. കംസൻ ദേവകിയുടെ തലയിൽ പിടിച്ച് കൊല്ലാൻ പോവുകയാണ്. അതുവരെ എന്ത് സ്നേഹമായിരുന്നു. പക്ഷേ ആ അശരീരി കേട്ടു 8ാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അറിഞ്ഞ ഉടനെ സ്വന്തം സഹോദരിയെ പോലും കൊല്ലാൻ തുനിഞ്ഞിരിക്കുകയാണ്. എപ്പോഴും തൻ്റെ ചിന്തകൾ മാത്രം, തൻ്റെ സംതൃപ്തി, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കില്ല. താനേഹം ദുഷ്യധാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യശ്രമശ്രുഭാ നാസുരീഷ്വേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഈ സ്വഭാവമുള്ളവർ ജനിക്കുന്നത് അസുരന്മാരായിട്ടായിരിക്കും ജനിക്കുക. ഇവിടെ കാണിച്ചിരിക്കുന്ന ലീല ഏതാന്ന് മനസ്സിലായോ? ഇവിടെ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന 4 കുട്ടികളെ കാണാം.
സനത് കുമാരന്മാർ ഭഗവാനെ കാണാൻ വന്നപ്പോ ജയവിജയന്മാര് തടയുന്നത്. വിജയന്മാര് തടയുന്നതാണ് ഇത് ജയനും വിജയനുമാണ്. അപ്പോ ഇത് സനത് കുമാരന്മാരാണ്. അപ്പൊ കണ്ടപ്പോ ജയനും വിജയനും എന്താണ് വിചാരിച്ചത്, കൊച്ചു കുട്ടികൾ ഇവിടെ വരുന്നു, അങ്ങനെ നിങ്ങൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ബ്രഹ്മാവിന്റെ സൃഷ്ടിയില് ആദ്യത്തെ സൃഷ്ടിയാണ് സനത് കുമാരന്മാർ. പക്ഷെ അവര് സ്വയം എപ്പോഴും ഒരു 4 വയസ്സുള്ള കുട്ടിയുടെ രൂപത്തിലായിരിക്കും ഇവര് 4 പേരും നടക്കുക. അവ ഏറ്റവും മൂത്ത ജീവാത്മാക്കളാണ്. ബ്രഹ്മാവിന്റെ ഫസ്റ്റ് സൃഷ്ടിയാണ്. അപ്പോ അവരെ തടഞ്ഞു. അങ്ങനെ ഇവര് ശപിക്കുന്നു. പിന്നെ ഭഗവാൻ വരുന്നു. അങ്ങനെ എന്താണ് ശപിക്കുന്നത്? നിങ്ങൾ അസുര യോനിയിൽ ജനിക്കട്ടെ. അപ്പോ ആ ഈർഷ്യയും ദുർബുദ്ധിയും ഉണ്ടായാൽ അവര് പിന്നെ ജനിക്കുന്നത് അസുര യോനിയിലായിരിക്കും. ശരിക്കും ശപിക്കുന്നത് ഭൂമിയിൽ ജനിക്കണമെന്നാണ്. ഒന്നെങ്കിൽ 3 ജന്മങ്ങൾ അസുരന്മാരായിട്ട്, അല്ലെങ്കിൽ 7 ജന്മം, അല്ലെങ്കിൽ ചിലടത്ത് പറയും 100 ജന്മം എന്ന് പറയുന്നുണ്ട്. ഒരു ഭൂമിയിലല്ലാതെ ഭക്തനായിട്ട് ജനിക്കാം. പക്ഷെ എന്താണ് ജയവിജയന്മാരെ സ്വീകരിക്കുന്നത്? ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്ത് വരണം. അപ്പൊ 3 ജന്മം കൊണ്ട് നമ്മൾ വരാം. അങ്ങനെ 3 ജന്മം അസുരന്മാരായിട്ട് ജനിക്കുകയാണ്. ആസുരം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യ ഇവ കൗന്ദേയ തതോ യാന്ത്യന്തമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കൽ എന്റെ അടുത്ത് എത്തുകയില്ല. ഒരിക്കലും. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ന്നപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവർ നീചങ്ങളായ തലത്തിലേക്ക് പോകും, എൻ്റെ അടുത്ത് ഒരിക്കലും വരില്ല എന്ന് പറയുന്നു. പക്ഷെ എന്നാലും ഭഗവാൻ അവർക്ക് ഒരു കാരുണ്യം കൊടുക്കുന്നുണ്ട്. ഭക്തരുടെ സംഘം അവർക്ക് കിട്ടുവാണെങ്കിൽ, നമുക്കറിയാം രത്നാകരന്റെ കാര്യം പറഞ്ഞു, മൃഗാരിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ എത്ര താഴ്ന്ന തമോ ഗുണത്തിലുള്ള അസുരന്മാരാണെങ്കിലും ഭക്തന്മാരുടെ സംഘം കിട്ടിയാൽ അവർക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ ചെയ്താൽ അവർ ചെയ്ത എല്ലാ പാപങ്ങളും അവർക്ക് കത്തി. അപ്പൊ ഭഗവാൻ ഒരിക്കലും, ഭഗവാന്റെ മക്കളാണ് എല്ലാവരും, ഈ സുരന്മാരും അസുരന്മാരും. ഭഗവാൻ ഇപ്പം ഒരു വീട്ടിൽ തന്നെ നല്ല സ്വഭാവം, ചീത്ത കുട്ടിയും കാണും, നല്ല കുട്ടിയും കാണും. അപ്പം ചീത്ത കുട്ടിയാണ്, അതുകൊണ്ട് ഇവനെ ഞാൻ നോക്കില്ല, ഇവനെ തഴഞ്ഞു കളയോ. ഏതെങ്കിലും മാതാപിതാക്കള് ഇവൻ കൊള്ളാത്തില്ല, അവന്റെ സ്വഭാവം ദൂഷ്യ സ്വഭാവമാണെന്ന് പറഞ്ഞ് കുട്ടിയെ തള്ളി പറയുന്നില്ല, അവനെ നന്നാക്കാനാണ് നോക്കുന്നത്. അതുപോലെ ഒരു കുട്ടി സ്കൂളിൽ പോണില്ല എന്ന് പറഞ്ഞാൽ എന്താണ്, അവനെ ശിക്ഷിക്കും. എന്നിട്ട് അവനെ നന്നാക്കാൻ വേണ്ടി അവന് വഴക്ക് പറയുകയും കൊണ്ടുവിടുകയും ചെയ്യും. അത് സ്നേഹമില്ലാഞ്ഞിട്ടോ അവനെ ഉപേക്ഷിക്കാനോ അല്ല. അതേപോലെ ഭഗവാന്റെ മക്കളാണ് അസുരന്മാരും. പക്ഷെ അവരെ നന്നാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ഓരോ ശിക്ഷയായിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഈ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ ഇവരെല്ലാം വധിക്കപ്പെട്ടു, ഭഗവാന്റെ കയ്യാൽ വധിക്കപ്പെട്ടു. അത് അവർക്കൊരു അനുഗ്രഹമാണ്. ഇത്രയും പാപം ചെയ്തെങ്കിലും അവർക്ക് ആ ജന്മത്തിൽ മുക്തി ലഭിക്കുകയാണ്. ബ്രഹ്മത്തിൽ അവർക്ക് സായുജ്യ മുക്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ ശിക്ഷിക്കുമ്പോൾ അത് ശരിക്കും എല്ലാവർക്കും അനുഗ്രഹമാണ്. അപ്പൊ ഇവരെ നിബദിക്കാൻ അനുവദിക്കുന്നില്ല ഭഗവാൻ. എന്നാലും അവർക്ക് കാരുണ്യം കൊടുക്കാൻ ഭക്തന്മാരും, ഈ ഭഗവത്ഗീത ജസ്റ്റ് ഒരു ശ്ലോകം, ഒരു വാക്ക് വായിച്ചാൽ തന്നെ അവരുടെ ജീവിതം മാറും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പം ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും, ഇതിപ്പം ഭഗവത്ഗീത മാരത്തോൺ നടക്കുന്ന ഒരു മാസമാണ്. ഈ മാസമാണ് നമ്മൾ ഒരുപാട് പേർക്ക് ഭഗവത്ഗീത ദാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നെങ്കിൽ, ഇപ്പം പലർക്കും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്, പല സാധനങ്ങൾ വാങ്ങിച്ചു നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ ഭഗവത്ഗീത വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് അവരുടെ ജീവിതം തന്നെ മാറ്റാൻ സാധിക്കും. അവർക്ക് കൊടുക്കുന്ന ഏറ്റവും ഒരിക്കലും നശിക്കാത്ത ഒരു പ്രസന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളൊരു തുണി വാങ്ങിച്ചു കൊടുത്താൽ തന്നെ കുറെ നാൾ കഴിയുമ്പോൾ അത് പഴയതാവും, കീറിപ്പോവും, അങ്ങനെ അത് ഉപയോഗം ഇല്ലാതെ കുറെ നാൾ കഴിഞ്ഞ് ഉപയോഗിക്കാതാവും. പക്ഷെ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ അത് ആ ജനറേഷൻ അല്ല, ഇനി വരുന്ന ജനറേഷനും അത് പ്രയോജനപ്പെടും. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് 3 കവാടങ്ങളാണ് ഉള്ളത്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ ഈ 3 നരകത്തിലേക്കുള്ള കവാടം. നമ്മളുടെ കാമം, ഈ കാമം കാരണമാണ് ക്രോധവും ലോഭവും വരുന്നത്. കാമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയുള്ള
ആസക്തി, അതിയായ ആസക്തി. കാമം എന്ന് പറയുന്ന ഒരു തീ പോലെയാണ്. അതിനകത്ത് എത്ര നെയ്യ് ഒഴിക്കുന്നോ അത്രമാത്രം ആളിക്കത്തും. അപ്പൊ നമ്മൾ കാമം സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് ലോഭമായി മാറും. നമുക്ക് ഒരിക്കലും സംതൃപ്തി കിട്ടത്തില്ല. അത് ഇനിയും ഇനിയും വേണം എന്നുള്ള അതിയായ ആർത്തിയിലേക്ക് പോകും. കാമത്തിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കാമം സാധിച്ചില്ലെങ്കിലോ, നമ്മൾ അത്രയും ആസക്തിയോടിരുന്ന കാര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ക്രോധം വരും, ദേഷ്യം വരും. അപ്പൊ ഈ കാമത്തിൽ നിന്ന് അത് സാധിച്ചില്ലെങ്കിൽ ക്രോധവും, കാമം സാധിച്ചു കഴിഞ്ഞാൽ ഇനിയും വേണം എന്നുള്ള അതിയായ ആർത്തി, അതാണ് ലോഭം. അപ്പൊ നമ്മൾ ആധ്യാത്മിക തലത്തിൽ ഉയരണമെങ്കിൽ ഈ മൂന്നിന്റെയും പുറകെ പോകരുത്. ഉള്ളതില് സംതൃപ്തിയോടെ, ഈശോപനിഷത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നതാണ്, നമ്മൾ മനുഷ്യര് ജനിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് തന്നിട്ടുണ്ട്, അവനവൻ ആവശ്യമുള്ളത് സ്വീകരിക്കുക. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാ ജഗത് തേന തെക്തേന ഭുഞ്ചീത എന്ന് പറയുന്ന ഒരു ശ്ലോകത്തിൽ പറയുന്നതാണ്. അവനവൻ ആവശ്യമുള്ളത് സ്വീകരിക്കുക, മറ്റുള്ളവന്റെ എടുക്കാതിരിക്കുക. നമുക്കുള്ളതിൽ, കാരണം ഈ സർവവും ഭഗവാന്റേതാണ്, ഈ സൃഷ്ടിച്ചതും എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ നമുക്ക് അർഹിക്കപ്പെട്ടത് ഭഗവാൻ തന്നിട്ടുണ്ട്, അതിൽ സംതൃപ്തിപ്പെട്ടി നമ്മൾ കഴിയുക. അല്ല മറ്റൊരുവന്റെ കയ്യിൽ എടുക്കാൻ പോവുകയാണെങ്കിൽ അത് നാശത്തിലേക്കായിരിക്കും നമുക്ക് എത്തുക. കാരണം അവിടെ നമുക്ക് കാമവും ക്രോധവും ലോഭവും ഉണ്ടാകും. കാരണം നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരികയാണ്. നമ്മുടെ കാമത്തിന് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കല്യാണത്തിന് ബൊഫേ ഒക്കെ വരുമല്ലോ. കല്യാണത്തിന് പോകുമ്പോൾ എന്തായിരിക്കും, ബൊഫേ ആണ്. ഏത് ഫുഡും ഫ്രീ ആയിട്ട് ഇത്രയും ഫുഡുണ്ട്, കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി നമ്മൾ കഴിക്കും. ശരിക്കും നമ്മൾ കഴിക്കുന്നത് എന്തിനാണ്? നമ്മളെ ശരീരം നിലനിർത്താനാണ് കഴിക്കുന്നത്. പക്ഷെ ഇത് കാണുമ്പോൾ നമ്മളുടെ ബുദ്ധി നശിക്കുകയാണ്. കാമം അങ്ങ് നമ്മളെ ഓവർടേക്ക് ചെയ്യും. ഈ കാമം കാരണം ഇത്രയും ഫുഡ് ഫ്രീ ആയിട്ട് എപ്പോഴേലും കിട്ടുമോ, എല്ലാം കഴിക്കാം, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞ് വയറ് നിറഞ്ഞാലും നമ്മൾ അത് വീണ്ടും വീണ്ടും കഴിക്കും. നമ്മൾ മറന്നു പോവുകയാണ്, നമ്മളുടെ ബുദ്ധിയെ ഈ കാമം ഓവർടേക്ക് ചെയ്തത് കൊണ്ട് ഞാൻ കഴിക്കേണ്ടത് എൻ്റെ വിശപ്പ് മാറ്റാനും ശരീരം നിലനിർത്താനും ആണെന്ന് മറക്കും. നമ്മളുടെ സമയവും നമ്മളുടെ ബുദ്ധിയും നമ്മളുടെ ശരീരവും എല്ലാം കേടാക്കുകയാണ് ഈ ഒരു കാമം അവിടെ ചെയ്യുന്നത്. ഏതൈർവിമുക്ത കൗന്ദേയ തമോദ്വാരേ സ്ത്രീഭിർനര ആചരത്യാത്മനാശ്രേയ സതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ നമ്മൾ ഈ ശരീര ഭോഗത്തില് ആസക്തരാകാതെ ഇരിക്കുവാണെങ്കിൽ, ഈ കാമക്രോധ മോഹം, ഈ ലോഭം, ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയാണെങ്കിൽ നമുക്ക് ദൈവിക പ്രവൃത്തിയിലെത്തി പരമപദത്തിലെത്താൻ സാധിക്കും. അപ്പൊ ഈ 3 എണ്ണത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നരകത്തിലേക്കായിരിക്കും നമ്മൾ പോവുക. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മികോന്നതിയിലേക്ക് ഉയരാം. അപ്പം ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വൈദിക സാഹിത്യത്തിൽ പറയുന്നുണ്ട്. ആ നിബന്ധനകൾ അനുസരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഉണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. യശാസ്ത്രവിധി മുത്സജ്യ വർത്തതേ കാമകാരത ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നേടാനാവില്ല. അപ്പൊ അവർക്ക് പരിപൂർണത, അതായത് സിദ്ധി കിട്ടത്തില്ല, അവർക്ക് സുഖം, അതായത് സന്തോഷം ലഭിക്കില്ല, പരമഗതി ഭഗവാനിലേക്ക് എത്താനും അവർക്ക് സാധിക്കില്ല. അപ്പം ഭഗവാൻ ഒരിക്കലും നമ്മളെടുത്ത് ഇങ്ങനെ നിങ്ങൾ ഈ ശാസ്ത്രം പഠിക്കണം, ഭഗവത്ഗീത പഠിക്കണം, എല്ലാ 700 ശ്ലോകങ്ങളും കാണാതെ പഠിക്കണം, ഇങ്ങനെയൊന്നും നമ്മളോട് പറയുന്നില്ല. പക്ഷെ ചെറിയ നിബന്ധനകൾ, നമ്മൾ നാമം ജപിക്കുക, നമ്മൾ യമനിയമങ്ങൾ പാലിക്കുക, ഇങ്ങനെയുള്ള നിയമങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ യുഗങ്ങളിലൊക്കെ എന്തുമാത്രം കഠിനാധ്വാനം ചെയ്യണമായിരുന്നു അല്ലെ. നമ്മൾ തപശ്ചര്യ ചെയ്യണം, എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകണം, അല്ലെ വലിയ യജ്ഞകുണ്ടങ്ങൾ വെച്ച് യജ്ഞം ചെയ്യണം.
അതൊന്നും ചെയ്യണ്ട. നമ്മളുടെ വീട്ടിലിരുന്ന് എങ്ങും പോവാതെ നമ്മളുടെ നാവ് കൊണ്ട് എപ്പോഴും എന്തെല്ലാം പറയുന്നുണ്ട്, അതിന് പകരം നമ്മൾ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൂടാതെ നമ്മൾ പരസ്ത്രീ പുരുഷ ബന്ധത്തിന് പോകാതെയും ചൂതുകളിക്ക് പോകാതെയും പിന്നെ നമ്മൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ നിർത്തുകയും പിന്നെ നമ്മൾ മത്സ്യമാംസാദികൾ, അത് ആദ്യം തുടക്കത്തിൽ പ്രയാസമാണെങ്കിലും നമ്മൾ എന്നായാലും നിർത്തണം. അതിനൊരു തുടക്കം തന്നെ നമുക്കിടാം. പയ്യെ പയ്യെ ക്രമേണ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നിർത്തണം. അല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഈ പാപകർമ്മങ്ങളിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മത്സ്യമാംസാദികൾ പയ്യെ പയ്യെ ഉപേക്ഷിക്കുക, നമ്മളെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നിർത്തുക. അപ്പൊ അങ്ങനെ ചെയ്താൽ, അത്രയും കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും പരമപദത്തിലും എത്താം, നമുക്ക് സന്തോഷവും ലഭിക്കും, നമുക്ക് ആ പരിപൂർണതയിലും എത്താൻ സാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് 3 യുഗത്തിലുള്ള അസുരനും ദൈവികമായിട്ട് ദേവന്മാരെയും അസുരന്മാരെയും കാണും. ആദ്യം കാണിച്ചിരിക്കുന്നത് ഇതാരാണെന്ന് മനസ്സിലായോ? ഇത് ഏത് അവതാരമാണ് ഭഗവാന്റെ? വരാഹാവതാരം. വരാഹാവതാരം. അപ്പൊ വരാഹവും ഹിരണ്യാക്ഷനുമാണ്. അപ്പൊ ആ ഒരു കാലഘട്ടം സത്യയുഗത്തിലായിരുന്നു. സത്യയുഗത്തില് ഓരോ പ്ലാനറ്റിലായിരുന്നു, ഓരോ ഗ്രഹത്തിലായിരുന്നു അസുരന്മാരും ദേവന്മാരും താമസിച്ചിരുന്നത്. അസുരന്മാർ ഒരു ഗ്രഹത്തില്, ദേവന്മാർ വേറെ ഗ്രഹത്തില്. അപ്പൊ അസുരന്മാർ മറ്റ് ഗ്രഹത്തിൽ നിന്ന് ഈ ഗ്രഹത്തിൽ വന്നായിരുന്നു അവര് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് ത്രേതായുഗമായപ്പോൾ ഇതാരൊക്കെയാണ് ത്രേതായുഗത്തില്? രാമരാവണൻ. ശ്രീരാമസ്വാമിയും രാവണനും. ശ്രീരാമനും രാവണൻ. അവിടെ ശ്രീരാമനും രാവണനും ഒരേ ഗ്രഹത്തിൽ തന്നെ അല്ലേ, ഭൂമിയിൽ തന്നെ, പക്ഷെ 2 രാജ്യത്തായിരുന്നു. അപ്പൊ ശ്രീരാമൻ ഭാരതത്തിലും രാവണൻ ശ്രീലങ്കയിലുമായിരുന്നു. അപ്പൊ അസുരനും ദൈവിക ഗുണവും ഉള്ളവരുടെ ആ ഗ്യാപ്പ് നേരത്തെ 2 ഗ്രഹത്തിലായിരുന്നു ഉള്ളത്, ഇപ്പൊ 2 രാജ്യത്തായി. ഇനി ദ്വാപരയുഗത്തിൽ വന്നപ്പോ ഇതാരൊക്കെ തമ്മിലാണ് യുദ്ധം? ഹംസനും ശ്രീകൃഷ്ണ ഭഗവാനും. അല്ല, ഇവിടെ ഈ കുരുക്ഷേത്ര ഭൂമിയിൽ നിൽക്കുന്ന ദൈവിക ഗുണമുള്ളവരും അസുര ഗുണമുള്ളവരും. കൗരവരും രണ്ട് കുടുംബത്തിലുള്ള ആ 2 കുടുംബത്ത് ഒരേ കുടുംബത്തിൽ തന്നെ ഉള്ള ആൾക്കാര്, അത് കസിൻസ് ആണല്ലേ, കൗരവന്മാരും പാണ്ഡവന്മാര് ദൈവിക ഗുണമുള്ളവരും കൗരവന്മാര് ആസുര ഗുണമുള്ള ഉള്ളത്. അപ്പൊ ഒരേ കുടുംബത്തിൽ തന്നെ ഈ അസുര സ്വഭാവവും ദൈവിക സ്വഭാവം. അപ്പൊ ഇനി കലിയുഗത്തിൽ എങ്ങനെയാണ്? കലിയുഗത്തിൽ ഒരു വ്യക്തിയിൽ തന്നെ, നമ്മളിൽ തന്നെ അസുര സ്വഭാവമുണ്ട്, ദൈവിക സ്വഭാവമുണ്ട്. കലിയുഗത്തിൽ ആ ഗ്യാപ്പ് ഒന്നുകൂടെ കുറഞ്ഞു, ഓരോ വ്യക്തികളിലുമായി. ആദ്യം 2 ഗ്രഹത്തിലായിരുന്നു, പിന്നെ 2 രാജ്യത്തിലായിരുന്നു, പിന്നെ ഒരേ കുടുംബത്തിലായി. ഇപ്പോഴോ ഒരേ വ്യക്തിയിൽ തന്നെ അസുര സ്വഭാവമുണ്ട്, ദൈവിക സ്വഭാവമുണ്ട്. ഇല്ലേ, നമുക്ക് തന്നെ തോന്നിട്ടാവും ചില സമയം നമ്മളുടെ സ്വഭാവം കാണുമ്പോൾ നമുക്ക് തന്നെ ഇഷ്ടപ്പെടത്തില്ല. ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ അത് ആണ് അസുര സ്വഭാവം. എന്നാൽ നമ്മൾ ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ സത്വഗുണത്തിലേക്ക് ഉയരാനും അങ്ങനെ വിശുദ്ധ സത്വഗുണത്തിലേക്ക് വരാം. നമ്മളുടെ ഉള്ളിലെ അസുര ഗുണത്തിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. നമുക്ക് രത്നാകരൻ വാൽമീകി ആയത് അറിയാം, നൃഗാരി ഒരു വലിയ ഭക്തനായത് മനസ്സിലായി. അപ്പൊ അവരൊക്കെ തമോ ഗുണത്തിൽ അസുര സ്വഭാവമായിരുന്നു, എല്ലാരെയും കൊല്ലുകയും പിടിച്ചു പറിക്കുകയും ചെയ്തിരുന്ന വ്യക്തികളാണ് ശുദ്ധ സത്വഗുണത്തിൽ ഉയർന്നത്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ കലിയുഗ ധർമ്മമായിട്ടുള്ള സങ്കീർത്തന യജ്ഞം ചെയ്താൽ ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ഉള്ളിലെ അസുരനെ നമുക്ക് കൊല്ലാൻ സാധിക്കും. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോത്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല,
ഇതിപ്പോ പണ്ടൊക്കെ സന്ധ്യാസമയം ആവുമ്പോ എല്ലാരും സന്ധ്യക്ക് നാമം ജപിക്കും, വിളക്ക് കത്തിക്കും, രാമായണം വായിക്കും. ഇപ്പൊ സന്ധ്യാസമയത്തൊക്കെ എന്താ ചെയ്യുന്നത്? എല്ലാരും സീരിയല് കാണും, വാർത്ത കാണും. വാർത്തകൾ എടുത്താലോ മൊത്തവും അവിഹിതവും കൊലയും അഴിമതിയും. സീരിയൽ എടുത്താലോ എങ്ങനെ തെറ്റ് ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ സീരിയലുകൾ ശരിക്കും നമ്മളുടെ അവബോധത്തെ തന്നെ മലിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശാസ്ത്രത്തിൽ അനുസരിച്ച് നമ്മൾ നിയമനിബന്ധനകൾ പഠിച്ച് പ്രവർത്തിക്കുക. അതാണ് നമ്മൾ ചൈതന്യ മഹാപ്രഭു ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ജപിക്കാനും ഭക്തിയുത സേവനം ചെയ്യാനും പ്രസാദം കഴിക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ശാസ്ത്രങ്ങൾ പഠിക്കാനും എല്ലാ അവസരങ്ങളും നമുക്ക് തരാൻ ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനയിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്രയും ചെയ്താൽ മതി. നാമം ജപിക്കുക, നമ്മൾ പറഞ്ഞ പോലെ കുറച്ച് ഫ്രൂട്ട്സ് ഭഗവാൻ ഓഫർ ചെയ്തിട്ട് അത് എല്ലാ ദിവസവും കഴിക്കുക, തുളസി ദളം വെച്ച്. പിന്നെ നമ്മൾ ഈ നിയമങ്ങൾ പറ്റുന്ന പോലെ ക്രമേണ നമ്മൾ അത് പാലിക്കാൻ തുടങ്ങുക. ഇത്രയും ചെയ്താൽ നമ്മൾ ഈ വേദങ്ങളെല്ലാം പഠിച്ചതിന് തുല്യമാണ്, ഈ സാധന എല്ലാം ഏർപ്പെട്ടതിന് തുല്യമാണ്. അപ്പം എല്ലാരും നാമം ജപിക്കുക. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട് ഈ ആസുരിക സ്വഭാവം. അതിനെ നമുക്ക് ഇല്ലാതാക്കാം. നമ്മൾ അല്ലെങ്കിൽ നരകത്തിലേക്കായിരിക്കും പതിക്കുക. നമുക്ക് ഒരിക്കലും സന്തോഷവും ലഭിക്കില്ല, നമുക്ക് ആ പരിപൂർണതയും ലഭിക്കില്ല, പരംഗതിയും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ ആസുര ഗുണത്തെ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് ജപിച്ച് അതിനെ ശുദ്ധീകരിച്ച് ആ പരമപദത്തിലേക്ക് എത്താനായിട്ട് സഹായിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. നന്ദി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 16 കഴിഞ്ഞു. നാളെ 17ാമത്തെ അധ്യായം, മറ്റന്നാൾ നമ്മുടെ ഫൈനൽ ചാപ്റ്റർ ആണ് 18. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. गौर प्रेमानंदे हरि हरि बोल. हरे कृष्ण.